ഷാലുപ്പയോട് വീണ്ടും റൂബിനെതിരെ ആരോപണങ്ങളുമായി എത്തിയിരിക്കുകയാണ്. 10-20 വർഷം കൊണ്ട് താനുണ്ടാക്കിയ ഇമേജ് 4-5 മാസം കൊണ്ട് പോയി. ഞാൻ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ചെറിയ ഡിസ്റ്റൻസ് ഞാൻ ഇട്ടു. എന്നിട്ട് ചില സാധനങ്ങൾ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്തു. ഇവൻ്റെ കൂടെയുള്ള ചില ഫോട്ടോകൾ പയ്യെ പയ്യെ മാറ്റാൻ തുടങ്ങി. നമ്മുടെ ലൈഫിൽ വേറൊരാൾ ബാധ്യതയായി വരുമ്പോൾ മടുക്കും. ഇവൻ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? ഇവൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തിട്ട് ഒരു ഡ്രിപ്പ് കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ചേട്ട ഇതൊന്ന് സ്റ്റോറി ഇടുമോ എന്ന്. അന്നത്തെ മാനേജർ ഗൗതമിനെ കൊണ്ടാണ് സ്റ്റോറി ഇട്ടത്. സ്റ്റോറി എടുത്തിട്ട് വീഡിയോ എനിക്ക് റോബിൻ തന്നെയാണ് അയച്ചു തന്നത്. ആലോചിച്ച് നോക്കണം, വയ്യാതെ കിടക്കുന്ന ആൾ അയാളുടെ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്ത് എനിക്ക് തരുന്നു. ആക്ച്വലി ഇത് ചുമ്മാതാണ്. ഇവന് ഒരു അസുഖവുമില്ല. ഇതൊക്കെ കണ്ട് ഒരു അമ്മ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, റോബിൻ മോനോട് പറയണം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? അവനൊരു കുഴപ്പവുമില്ല, അവൻ അവിടെ ഫ്ലാറ്റിലുണ്ട് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്റ്റോറിയിലൊന്നും ഇംഗ്ലീഷ് ക്യാപ്ഷൻ വെക്കാറില്ല. എനിക്ക് ഇംഗ്ലീഷ് അത്ര അറിഞ്ഞൂടാ. എന്നാൽ ഇവൻ ആ സ്റ്റോറിയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഗോഡ് വെൽ സൂൺ എന്ന് ഇത് ടൈപ്പ് ചെയ്ത് അയച്ചു തന്നതുപോലും അവനാണ്. എന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും തംസപ്പ് കൂടി വെക്കാൻ. ഇതൊക്കെ കൊണ്ട് എല്ലാവരും എന്നെ വിളിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. കാരണം രാത്രി 10-12 മണിക്ക് വരെയൊക്കെ വിളിച്ചിട്ട് മോനെ അവന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അവൻ വെറും ഫ്രോഡാണ്, ചുമ്മാ അവൻ പറ്റിക്കുന്നതാണെന്ന്. എന്നെ പിറ്റേന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എന്നെക്കുറിച്ച് പുറത്ത് ഇങ്ങനെ പറയരുത്, ചേട്ടൻ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്കതത്ര പന്തിയായി തോന്നിയില്ല. അതിനുശേഷം ഞാൻ ഫോട്ടോകളൊക്കെ പതിയെ ഡിലീറ്റ് ചെയ്തു. അവൻ എനിക്ക് തന്നെ പണി തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ അവൻ കിടന്ന് വാങ്ങിക്കേണ്ടി വന്നനെ. ഞാൻ വലിഞ്ഞു തുടങ്ങിയപ്പോൾ ഇവൻ നൈസായിട്ട് ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങി. ഷാലുപ്പയോട് പറഞ്ഞു.